ഹലോ, എല്ലാവർക്കും മുറ്റത്തെ മുല്ലയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ ഇവിടെ ഫ്രൈഡേ ആണ്. പിന്നെ വിന്റർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരക്കൊന്നും ഇല്ലാത്ത സ്ഥലങ്ങൾ നോക്കിയിട്ട് വേണം പോവാൻ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഹത്തയിലേക്ക് പോവാന്ന് പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. പക്ഷെ ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഒരു ഫാം കണ്ടു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി ചോദിച്ചു നോക്കി കാണാൻ പറ്റുമെന്ന്. അപ്പോൾ പുള്ളി കണ്ടോളാന്ന് പറഞ്ഞു. നല്ല ഭംഗിയുള്ള ഫാമാണ്. അവിടെ മരങ്ങളൊക്കെ നല്ല പഴക്കമുള്ള മരങ്ങളാണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ മരങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് ഹത്തയിലേക്ക് പോവാം. ഒത്തിരി പഴക്കമുള്ള മരങ്ങളാന്ന് തോന്നുന്നു. ഒക്കെ വെട്ടി വെട്ടി നല്ല ഭംഗിയിൽ നിർത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. കണിക്കൊന്നൊക്കെ ഉണ്ട്. പൂവൊന്നുമില്ല, പൂവിൻ്റെ സീസണൊന്നുമില്ല. വെറൈറ്റി ഒരു മരം നിൽക്കുന്നുണ്ട് ആകെ ചുറ്റി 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 ചുറ്റി. കുറച്ച് മാതള നാരങ്ങയൊക്കെ പഴുത്ത് കൊഴിഞ്ഞ് കിടപ്പുണ്ട്. അത്യാവശ്യം വളരെ നല്ല ഫാമാണ്. ഇപ്പം നമ്മൾ ഹത്തയിലേക്കൊക്കെ പോകുന്ന വഴിക്ക് ഡ്രൈ ഏരിയ ആണ്. പക്ഷേ ഇൻ ബിറ്റ്വീൻ നമുക്ക് ഇടയ്ക്കൊക്കെ ചില ഫാമുകളൊക്കെ കാണാൻ കിട്ടും. ഒരുവിധം നമ്മൾ ചോദിച്ചാലൊക്കെ ഒരുവിധം എല്ലാ ഫാമിലും നമുക്ക് പെർമിഷൻ തരാറുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. നമുക്കിപ്പം എന്തായാലും അധികം ക്രൗഡഡ് ഏരിയയിലൊക്കെ പോകുന്നതിനേക്കാളൊക്കെ നല്ലത് നമുക്ക് ഇതുപോലുള്ള പച്ചപ്പ് കണ്ട് ആസ്വദിക്കുന്നതാണ്. നമ്മുടെ മൈൻഡ് ഒന്ന് റിഫ്രഷ് ആവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് അധികം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇനി ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ചിട്ട് ഞങ്ങൾ ഹത്തയിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കിനി ഹത്തയിലെ വിശേഷങ്ങൾ കാണാം. ഞങ്ങളിപ്പോൾ ഇവിടെ ഹത്തയിൽ എത്തിക്കഴിഞ്ഞു. ഇതിപ്പോൾ ഇവിടെ ജെ ഹത്ത ഫോട്ടോ ഹോട്ടലിന് അടുത്തായിട്ടാണ് വരുന്നത്. ഇവിടെ കുറച്ച് ഏരിയയിൽ ഇങ്ങനെ കുറച്ച് പച്ചപ്പും വെള്ളമൊക്കെ ആയിട്ട് അത്യാവശ്യം പ്രകൃതി രമണീയമായ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടൈം പാസ് ചെയ്ത് പോകാവുന്നതാണ്.
വേനൽക്കാലത്ത് തിരക്കൊന്നും ഇല്ലാണ്ട് എൻജോയ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റിയ സ്ഥലം. കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കുറേ താറാവുകളുണ്ട്, കുറച്ച് ഇങ്ങനെ വെള്ളക്കെട്ടുകളുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.